നമ്മുടെ നാട് ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് ക്രമാതീതമായിട്ടുള്ള ജനസംഖ്യാ വർധനവ്. അത് നമുക്കറിയാം, ഒരു പ്രത്യേക സമുദായത്തിൽ അത് അതിൻ്റെ സർവസീമകളും ലംഘിച്ചുകൊണ്ട് അത് ഉയർന്നു വരികയാണ്. ഒരു ആനുപാതികം നമ്മുടെ ദേശീയ ശരാശരി അനുസരിച്ച് നോക്കിയാൽ മറ്റുള്ള എന്തെങ്കിലും ഒരു സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ആനുപാതികമായിട്ടുള്ള ഒരു കണക്കിന് അപ്പുറത്തേക്കാണ് ഇത്തരത്തിലുള്ള ചില അനിയന്ത്രിതമായിട്ടുള്ള ജനസംഖ്യാ വർധനവ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു അവസരത്തിലാണ് വളരെ പ്രസക്തമായ ഒരു പരാമർശവുമായി നമ്മുടെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ സർസംഘചാലക്കായിട്ടുള്ള ശ്രീ മോഹൻ ഭാഗവത് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ജനസംഖ്യാ നിയന്ത്രണത്തിന് ഉടൻ നിയമം വേണമെന്നാണ് RSS ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതായത്, അനിയന്ത്രിത ജനസംഖ്യ വർധനവ് രാജ്യത്തിൻ്റെ വളർച്ച തടയുമെന്നാണ് സംഘത്തിൻ്റെ പരമാധ്യക്ഷനായിട്ടുള്ള സർസംഘചാലക് മോഹൻ ഭാഗവത് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ജനസംഖ്യ നിയന്ത്രിക്കുന്നതിന് നിയമം കൊണ്ടുവരണം എന്ന നിർദ്ദേശമാണ് RSS മുന്നോട്ട് വെക്കുന്നത്. ഭാരതം വളർന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രമായതിനാൽ അനിയന്ത്രിത ജനസംഖ്യാ വർധനവ് അതിന് ആ വളർച്ചയ്ക്ക് ഒട്ടും ഗുണം ചെയ്യില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഉത്തർപ്രദേശിലെ മൊറാദാബാദ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ വെച്ച് നടന്ന സംഘ കാര്യകർത്താക്കളുടെ ബൈഠക്കിൽ സംസാരിക്കവെയാണ് വളരെ സുപ്രധാനമായിട്ടുള്ള ഈ ഒരു പരാമർശം മോഹൻജി ഭാഗവത് നടത്തിയിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ദേശീയ തലത്തിലായാലും നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ സംസ്ഥാന തലത്തിലായാലും നമ്മുടെ ജനസംഖ്യ ആനുപാതികമായിട്ടുള്ള ഒരു വർധനവ് ജനസംഖ്യയിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അത് തുലം ഒരു സമുദായത്തെ, ഒരു മതവിഭാഗത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമാണ് ആ വർധനവ് വളരെ ഒരു ഫാസ്റ്റ് പ്രോസസ്സായിട്ട് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഈ ഹൈന്ദവ ഒരു മതവിശ്വാസത്തിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ നമ്മളുടെ ഒരു അച്ചടക്കം പാലിക്കുന്നു, നമ്മുടെ കുടുംബപരമായിട്ടുള്ള ഒരു അച്ചടക്കം പാലിക്കുന്നു. രണ്ട് കൂടി വന്നാൽ രണ്ട്, അല്ലെങ്കിൽ ഏറിപ്പോയാൽ മൂന്ന് മക്കൾ. പക്ഷേ മറ്റുള്ള ചില സമുദായങ്ങളിൽ, ഞാൻ പേരെടുത്ത് വിമർശിക്കുന്നില്ല, അല്ലെങ്കിൽ പറയുന്നില്ല, ആ സമുദായത്തിൽ 6-7 മക്കളൊക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥാവിശേഷം വരെയുണ്ട്. ഇനിയും ഞങ്ങൾ തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെ ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ, അല്ലെങ്കിൽ അവർക്കത് അത്രയും കുട്ടികളെ പോറ്റാനുള്ള കഴിവ് ചിലപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാകും, അതിനുള്ള സാമ്പത്തിക ഒരു നട്ടലിൻ്റെ ബാക്കപ്പ് അദ്ദേഹത്തിന് ഉണ്ടാകും, അതുകൊണ്ടൊക്കെ ആയിരിക്കും. പക്ഷേ ആ ഒരു അവസ്ഥാവിശേഷം വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സങ്കീർണമായിട്ടുള്ള ഒരു സ്ഥിതി വിശേഷം രാജ്യത്തുണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം നമുക്ക് അറിയാം, ഒരു മതവിഭാഗം മാത്രം ക്രമാതീതമായി ജനസംഖ്യയിൽ വർധനവിലേക്ക് കടക്കുമ്പോൾ മറ്റുള്ള മതവിഭാഗങ്ങൾക്കൊന്നും അതിലേക്ക്, ആ ശരാശരിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കാത്തൊരവസ്ഥ വരുമ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു മതാടിസ്ഥാനത്തിൽ ഈ ഒരു രാജ്യം വളരെ വലിയ തോതിൽ വിഭജിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന ഒരു മുൻകാല ചരിത്രങ്ങൾ നമുക്കറിയാം. പാകിസ്ഥാൻ്റെ അവസ്ഥ അറിയാം, മലപ്പുറം ജില്ലയുടെ അവസ്ഥ അറിയാം. ഇത്തരത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ സ്വാഭാവികമായും പരമപൂജനീയ മോഹൻ ജി ഭാഗവത് പറയുന്ന, ക്ഷമിക്കണം, പൂജനീയ മോഹൻ ഭാഗവത് പറയുന്ന ഈ ഒരു വാക്കുകൾക്ക് വളരെ പ്രസക്തിയുണ്ട് എന്ന കാര്യം തന്നെ നമുക്ക് മനസ്സിലാക്കണം. രണ്ട് കുട്ടികൾ മതിയെന്ന വ്യവസ്ഥ ചെയ്യുന്ന ജനസംഖ്യാ നിയന്ത്രണ നിയമം കൊണ്ടുവരേണ്ടത് ഇന്ന് രാജ്യത്തിൻ്റെ ഏറ്റവും ആവശ്യകരമായിട്ടുള്ള കാര്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ബാധകമായിരിക്കണം ഈ നിയമം. എല്ലാ മതവിഭാഗങ്ങൾക്കും രണ്ട് കുട്ടികൾ, ഒരു കുടുംബത്തിൽ ഒരു ഭാര്യയ്ക്കും ഒരു ഭർത്താവിനും ഒരു മാതാപിതാക്കൾക്ക് രണ്ട് കുട്ടികൾ എന്ന തരത്തിലേക്ക് മാത്രം നിജപ്പെടുത്തുന്ന തരത്തിലേക്ക് രാജ്യത്തൊരു നിയമം കൊണ്ടുവരണം എന്ന് തന്നെയാണ് സംഘത്തിൻ്റെ ആവശ്യം. അതായത്, ഏതെങ്കിലും ഒരു മതവിഭാഗവുമായി ബന്ധപ്പെട്ടതല്ല മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ നിർദ്ദേശം, ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ ഉന്നം വെച്ചുകൊണ്ട് ഉള്ളതല്ല ഈ ഒരു നിർദ്ദേശമെന്നും അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം സർക്കാരാണ് കൈക്കൊള്ളേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റ് ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം സംഘത്തിന്റെ കാര്യകർത്താക്കന്മാരുടെ ബൈഠക്കിൽ പറഞ്ഞിട്ടുണ്ട്. രാമക്ഷേത്ര നിർമ്മാണത്തിനായി ട്രസ്റ്റ് രൂപീകരിച്ചു കഴിഞ്ഞാൽ ക്ഷേത്ര നിർമ്മാണത്തിൽ നിന്നും സ്വയം വിട്ടു നിൽക്കാനാണ് സംഘം തീരുമാനിച്ചിട്ടുള്ളത്. അതിന് അതിൻ്റെതായിട്ടുള്ള ആചാര്യന്മാരുണ്ട്, അതിന് അതിൻ്റെതായിട്ടുള്ള സംഘടനകളുണ്ട്, സന്യാസി വര്യന്മാരുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം മാത്രം ഉണ്ടാക്കി കൊടുക്കും, പിന്നെ അതിനുശേഷം ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു കഴിഞ്ഞാൽ ക്ഷേത്ര നിർമ്മാണത്തിൽ നിന്നും വ്യക്തമായിട്ടും ഒരു പരസ്യമായിട്ടുള്ള ഒരു ഇടപെടൽ, സ്വയം വിട്ടു നിൽക്കുകയാണ് RSS എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സന്നദ്ധ സംഘടന. അപ്പോൾ അദ്ദേഹം മറ്റൊരു കാര്യം പറയുന്നു, കാശി മധുര എന്നത് സംഘ അജണ്ടയിലുള്ള കാര്യമല്ലെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം പൗരത്വ നിയമം നടപ്പാക്കിയതിന് കേന്ദ്ര സർക്കാരിനെ അകമഴിഞ്ഞ് അഭിനന്ദിക്കുകയും ചെയ്തിരിക്കുന്നു. പൗരത്വ നിയമത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ശരിയായ അവബോധമുണ്ടാക്കുവാനും കൂടി കേന്ദ്ര സർക്കാർ ശ്രമിക്കണമെന്നുമാണ് പൂജനീയ മോഹൻജി ഭാഗവത് പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം വളരെ കാലിക പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇന്ത്യയുടെ വളർച്ചയെ തടയുന്ന തരത്തിലേക്കുള്ള ജനസംഖ്യാ വർധനവ് നിയമം കൊണ്ട് നിയന്ത്രിക്കണം എന്ന് തന്നെ RSS പരമാധ്യക്ഷൻ, ഇപ്പോഴത്തെ സർസംഘചാലകായിട്ടുള്ള പൂജനീയ മോഹൻജി ഭാഗവത് പറയുമ്പോൾ അതിന് കാലികമായ വളരെ പ്രസക്തി ഉണ്ടെന്ന് നമുക്കും മനസ്സിലാക്കാം.